a female deer, may a drop of golden sun. Me, a name I call myself, far a long, long way to run. So a needle pulling thread, lie on no to follow. So tea, a drink with jam and bread, that will bring us back to dawn. If you know the notes to sing, you can sing most anything. Though a deer, a female deer, pray a drop of golden sun. Me, a name I call myself, far a long, long way to run. So a needle pulling thread, lie a note to follow. So be a drink with jam and bread, that will bring us back to dawn. Do re mi fa sol la ti do. എത്ര വർഷങ്ങൾക്ക് ശേഷമാ നമുക്ക് ഇത്ര നല്ല ഒരു കാലവർഷം കിട്ടിയത്. അടുത്ത വേനല്ലെങ്കിലും വെള്ളവും വെളിച്ചവും ഉണ്ടാവുന്ന ആശിക്കാമല്ലേ. നമുക്ക് ആശിക്കാനല്ലേ പറ്റൂ. കണ്ണടച്ച് തുറക്കും മുമ്പ് എന്തെല്ലാം മറുമായങ്ങളായി കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. എൻ്റെ ലക്ഷ്മിക്കുട്ടി, പത്രം വായിക്കാതിരിക്കുന്നതാ ഭേദമെന്ന് തോന്നുന്നു. എന്തു പറ്റി ഇത്ര നിരാശപ്പെടാൻ? നമ്മുടെ സോളാർ കേസോ മറ്റോ ആണോ? ഇന്ത്യയുടെ വടക്കേ അറ്റത്തുണ്ടായ പ്രളയവും മരണങ്ങളും നാശങ്ങളും പ്രകൃതി ദുരന്തം ഒന്നും വലിയ വിഷയമൊന്നുമല്ല. നീ പറഞ്ഞ പോലെ സോളാറിൻ്റെ ചൂടിൽ കേരളം തിളച്ചു മറിയുകയല്ലേ. ഓ, അല്ലേലും നേരാണല്ലോ. മനുഷ്യർക്ക് വന്ന് വന്ന് എങ്ങനെയും പണം ഉണ്ടാക്കാം. പണം നാണക്കേട് മറച്ചിടുമെന്ന മട്ട. കഷ്ടം കഷ്ടം. എന്തു പറഞ്ഞാലും ചാനലുകാരും പത്രക്കാരും വഞ്ചനയുടെയും തട്ടിപ്പിൻ്റെയും ചതിയുടെയും നിറം പിടിപ്പിച്ച കഥകൾക്ക് പുറകെയാണ്. ശരിക്കും കുറ്റവാളികളായവരും ഇതൊരാഘോഷമായിട്ടാണ് കാണുന്നതെന്ന് തോന്നും. ഇതൊന്നുമില്ലാത്ത നന്മയുടെ ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ, അല്ലേ കുട്ടികളുടെ അച്ഛാ? മുത്തശ്ശ, ഓണക്കാലമായി ഇന്ന് പാർക്കിൽ കളിക്കാൻ വന്ന ചേട്ടന്മാരും ചേച്ചിമാരും പറയുന്നു. അതേ മുത്തശ്ശി, ആ ഗ്രൗണ്ടിന്റെ സൈഡിലെ തടിയൻ ചേട്ടൻ മാവേലിയായിട്ട് വേഷം കെട്ടാൻ പോവാണ്. മാവേലി തടിയനായിരുന്നുവെന്ന് ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ മനുഷ്യരുടെ ഓരോ ഭാവന പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തച്ഛ, റിയലായിട്ട് മാവേലി എന്ന് പറഞ്ഞ കിങ് ഉണ്ടായിരുന്നോ? ആ കിങ് അടിപൊളിയായിരുന്നോ? എന്തിനാ ആ കിങ്ങിനെ ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നത്? കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ചോദ്യങ്ങൾ കൊള്ളാം. നിങ്ങൾ തിരക്കിലാണോ? നോ നോ, വി ആർ നോട്ട് ബിസി. എങ്കിലിവിടെ ഇരിക്കെ, മുത്തശ്ശൻ പറയാം. അതേ കുഞ്ഞുങ്ങളെ, വളരെ സത്യസന്ധനും നീതിമാനും നല്ല മനസ്സുള്ളവനുമായ ഒരസുര ചക്രവർത്തിയായിരുന്നു മഹാബലി. അല്ല മുത്തശ്ശി, ആ മഹാബലിക്കും മിനിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നോ? മിനിസ്റ്റർ എന്നു പറഞ്ഞ മന്ത്രിമാർ. അതെ, ഇപ്പോഴത്തെ മന്ത്രിമാരെ പോലൊന്നും അല്ല. അതൊരു കാലമായിരുന്നു. കള്ളവുമില്ല, ചതിയുമില്ല, ആരും ആരെയും പറ്റിക്കില്ലായിരുന്നു. സൂക്ഷിച്ചു നോക്കൂ കുഞ്ഞുങ്ങളെ. കാലക്കടലിൻ്റെ അങ്ങേ കരയിൽ
പ്രഭാപൂർണനായ മഹാബലിയും ശുക്രാചാര്യരും. മഹാബലി ചക്രവർത്തി ഉപവിഷ്ടനാണ്. ബഹുമാന്യൻ, ആകാര സൗഷ്ഠവം, പ്രൗഢി, ഗാംഭീര്യം. ആചാര്യ, അങ്ങ് വല്ലാതെ ചിന്താവിഷ്ടനായിരിക്കുന്നു. എന്തു പറ്റി? മനസ്സിനെ വല്ലതും അലട്ടുന്നുണ്ടോ? ശരിയാണ് ബലികുമാര, കുറച്ചു ദിവസങ്ങളായി മനസ്സാകെ അസ്വസ്ഥമാണ്. എന്താണ് കാര്യം? പറയൂ ഗുരു. എന്തു പറയാൻ, ദേവഗണങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല. അവർ നമ്മൾക്കെതിരെ എന്തോ കരിനീക്കങ്ങൾ നടത്തുന്നതായി എനിക്ക് തോന്നുന്നു. ഗുരു, അതിന് നമ്മൾ അവരോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. 3 ലോകങ്ങളും ജയിച്ചവനെന്ന പ്രശസ്തി അങ്ങയ്ക്കുണ്ടല്ലോ കുമാര. അതാവാം അവരുടെ അസൂയയ്ക്ക് കാരണം. രാജധർമ്മം അനുസരിച്ച് പ്രവർത്തിച്ചാണ് നാം 3 ലോകങ്ങളും ജയിച്ചത്. ദേവന്മാർക്കാണോ ധർമ്മം? അയ്യോ, അപ്പോൾ ദേവഗണങ്ങൾ ധർമ്മിഷ്ഠരല്ല എന്നാണോ പറയുന്നത്? ധർമ്മശാസ്ത്രം ദേവന്മാർ പരിഗണിക്കുന്നില്ല എന്നറിയില്ലേ? എന്ത്? അവർക്ക് ധർമ്മചിന്ത വേണ്ടെന്നാണോ? ദേവന്മാർ സ്വാർത്ഥത മാത്രമാണ് ധർമ്മമായി കണക്കാക്കുന്നത്. ഗുരു, അങ്ങയുടെ മഹത് വചനങ്ങളാണ് എനിക്ക് എന്നും ധർമ്മവും സദാചാരനിഷ്ഠയും പകർന്നു തന്നത്. അതാണല്ലോ ദേവന്മാർക്ക് അങ്ങയോടുള്ള അസൂയയ്ക്ക് കാരണം. നീ പ്രവർത്തിച്ചത് ധർമ്മം തന്നെയാണ്. എന്നാൽ ദേവധർമ്മം പാലിച്ച് അസുരനായ നീ വിജയം കൈവരിച്ചതാണ് അവരുടെ അസൂയയ്ക്ക് കാരണം. ഞാൻ അസുര ചക്രവർത്തിയായ മഹാബലിയാണ്. അർത്ഥിക്കുന്നവർക്ക് ദാനം നൽകുന്നതാണ് എൻ്റെ ധർമ്മം. ഇതിൽ ഞാൻ എവിടെയാണ് അപരാധിയാവുന്നത്? നന്മ ചെയ്യുന്നവർക്ക് എവിടെയാണ് ഇക്കാലത്ത് സ്ഥാനമോ വിലയോ ഉള്ളത്? ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഗുരു? കുമാര, ത്രിമൂർത്തികൾ ഒരിക്കലും നിന്നെ എതിരിടാൻ വരില്ല. പക്ഷേ ഗൂഢമായ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവർ നിന്നെ കീഴ്പ്പെടുത്താം. അതുകൊണ്ട് കരുതിയിരിക്കുക. ദാനധർമ്മത്തിനുള്ള സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടും പോവാൻ കൂട്ടാക്കാതെ ഒരു ബ്രാഹ്മണ ബാലൻ അവിടെ നിൽക്കുന്നു പ്രഭു. ദാനാർത്ഥിയായി വന്ന ഒരാളെയും മടക്കി അയക്കുന്നത് ശരിയല്ല. അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. ഇരുന്നാലും ആരാണങ്ങ്? എവിടുന്ന് വരുന്നു? പേര്? വാമനൻ എന്ന് എല്ലാവരും എന്നെ വിളിക്കുന്നു. ദാനശീലനായ മഹാബലി ചക്രവർത്തിയുടെ കീർത്തി കേട്ടറിഞ്ഞ് എത്തിയ ഒരു ദാനാർത്ഥിയാണ് ഞാൻ. മാതാപിതാക്കളാൽ സാധ്യമാകാത്ത ഏതാഗ്രഹമാണ് നിനക്കുള്ളത് കുഞ്ഞെ? പറഞ്ഞാലും. ആചാര്യ, അങ്ങേക്ക് എന്താ ഒരു സംശയഭാവം? ദാനം നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ മടങ്ങിക്കൊള്ളാം. അല്ലയോ മഹാരാജൻ, ഞാൻ ദാനാർത്ഥിയാണെന്നുള്ളതിൽ അങ്ങേക്ക് സംശയമുണ്ടോ? കൊടുക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം. കുഞ്ഞേ, പറയൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്? ചോദിക്കുന്നത് എന്തായാലും താങ്കൾ തരുമല്ലോ. തീർച്ചയായും. അങ്ങേക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞുകൊള്ളൂ. എനിക്കാവശ്യം 3 അടി മണ്ണാണ്. എൻ്റെ പാദം കൊണ്ട് 3 തവണ അളന്നെടുക്കാനുള്ള മണ്ണ് എനിക്ക് വേണം. ഓ, ഇത്രയേ ഉള്ളൂ? ഇതിനായിരുന്നു ഇത്ര സംശയം? മഹാരാജാവേ, അങ്ങ് അബദ്ധമൊന്നും കാട്ടരുത്. ഈ ദാനം അങ്ങ് നൽകാൻ പാടില്ല. ഇത് വഞ്ചനയാണ്. ഇതിലെവിടെയാണ് ആചാര്യ അങ്ങ് വഞ്ചന കാണുന്നത്? വെറും 3 അടി മണ്ണല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ബലിയുടെ ദാനശീലത്തെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഞാൻ ഇവിടെ വന്നത്. ഈ ബാലന്റെ യാചന നിരസിക്കുന്നത് ശരിയല്ല. അത്തരം ചരിത്രം നമുക്കില്ലല്ലോ. മാതാപിതാക്കൾക്കൊപ്പം വളരുന്ന ഈ കുഞ്ഞിന് 3 അടി മണ്ണിന്റെ ആവശ്യം എന്താണ്? എന്താണ് ശുക്രാചാര്യർ ഇതൊക്കെ? കുട്ടികൾക്ക് ദാനം ചോദിക്കാൻ പാടില്ലെന്നുണ്ടോ? ദാനം തരാൻ മടിയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ മടങ്ങിക്കൊള്ളാം. സംശയിക്കേണ്ട, നിങ്ങൾ ആവശ്യപ്പെട്ടത് ഞാൻ തരും. വാമന, നിനക്ക് എവിടെയാണ് 3 അടി മണ്ണ് വേണ്ടത്? പറയൂ. അങ്ങ് ആരാണ്? എവിടുന്നാണ് ഈ വിശ്വരൂപം കിട്ടിയത്? വിശ്വരൂപിയും വിശ്വംഭരനും ത്രിവിക്രമനുമായ വിഷ്ണുമൂർത്തിയാണ് ഞാൻ. വിശ്വരൂപിയായ അങ്ങേക്ക് 3 അടി മണ്ണിന്റെ ആവശ്യം എന്ത്? എന്തിനാണെന്നറിയണമല്ലേ മഹാരാജൻ? നിന്റെ അഹങ്കാരം കുറയ്ക്കാൻ. അഹങ്കാരമോ? എനിക്കോ? എന്താ സംശയം? പൂജ്യരായ ദേവന്മാരെ കീഴടക്കുന്നത് ശരിയാണോ? അത് രാജധർമ്മം.
അതിലെവിടെയാണ് അഹങ്കാരം? ശുക്രാചാര്യന്റെ വാക്കു കേട്ടിട്ടാണോ ഈ സംസാരം? ദാനം നൽകുന്നോ ഇല്ലയോ? യാതൊരു നീതിയും ധർമ്മവും ഇല്ലാത്തവൻ, അതിനാൽ ഇയാൾ ദാനം അർഹിക്കുന്നില്ല. പറഞ്ഞ വാക്ക് പാലിക്കാത്ത നിങ്ങളാണ് അധർമ്മി. സംസാരം അവിടെ നിൽക്കട്ടെ. ദാനം നൽകാം എന്ന് പറഞ്ഞത് ബാലനായ ബ്രാഹ്മണ കുമാരനാണ്. നീ സത്യമുള്ളവനെങ്കിൽ ബാലനായി രൂപമെടുത്ത് 3 അടി മണ്ണ് അളന്നെടുത്തോളൂ. അതാണ് ധർമ്മം. ബാലനായാലും ത്രിവിക്രമനായാലും ഞാൻ വിഷ്ണു ശക്തിയാണ്. ബാലരൂപം എങ്ങനെ ബ്രഹ്മാണ്ഡ രൂപമായി? ഹേ, തർക്കിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല. 3 അടി മണ്ണ് തരുന്നോ ഇല്ലയോ? ഞാൻ വാക്കുപാലിക്കുന്ന മഹാബലി ചക്രവർത്തിയാണ്. സാക്ഷാൽ ത്രിവിക്രമൻ ദാനം ചോദിച്ചാൽ എനിക്ക് നിരസിക്കാനാവില്ല. സന്തോഷമായി മഹാരാജൻ. ഇതാ 1-ാം പാദം കൊണ്ട് ഭൂമിയും 2-ാം പാദത്താൽ ആകാശവും അളന്നു കഴിഞ്ഞു. 3-ാമത്തെ അടിവെക്കാൻ സ്ഥലമില്ലല്ലോ. ത്രിവിക്രമ, അങ്ങ് വാമനാവതാരം സ്വീകരിച്ചത് എന്നെ ഇല്ലാതാക്കാനല്ലേ? ശരി, അങ്ങയുടെ പാദം എൻ്റെ ശിരസിലേക്ക് വെച്ചുകൊള്ളൂ. കുമാരാ, കുമാരാ! ഹേ മഹാബലി, എന്റെ പാദസ്പർശമേറ്റ് അങ്ങ് പാതാള ലോകത്തിലേക്ക് പൊയ്ക്കൊള്ളൂ. മഹാവിഷ്ണു, അങ്ങയോട് എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ പ്രജകളെ കാണാൻ എനിക്കൊരു അവസരം ലഭിക്കുമോ? തീർച്ചയായും. ധർമ്മിഷ്ഠനായ അങ്ങയ്ക്ക് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ അങ്ങയുടെ പ്രജകളെ സന്ദർശിക്കാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കേട്ടില്ലേ കുട്ടിയോളെ? മാവേലി തമ്പുരാൻ ഭരിച്ചിരുന്ന ആ കാലത്ത് കള്ളവുമില്ല, ചതിയുമില്ല. മാനവനൊന്നാകെ ഒരു മനസ്സോടെ ഒത്തൊരുമയോടെ ജീവിച്ചിരുന്ന ആ ഒരു നല്ല കാലം. അങ്ങനെ ഒരു നല്ല നാളേക്കായി നമുക്ക് പ്രത്യാശിക്കാം.
ലോകത്തൊരു മാതൃകയായെങ്കിൽ അൻപിൻ സാഗരമായെങ്കിൽ Thank you, children. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം കേളി കദംബം പൂക്കും കേരളം കേരകേളി കദരബാമൻ കേരളം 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 കേളികൊട്ടുയരുന്ന കേരളം കേളി കദംബം പൂക്കും കേരളം കേരകേളി കദരബാമൻ കേരളം പൂവണിപ്പൊന്നും ചിങ്ങ
Hello, salute, it's me, your Duke. And I made something that's sweet to show you how I feel. Hello, hello, it's me, Picasso. I will paint my words of love with your name on every wall. When you leave, my colors fade to gray. Oh, away, oh, away. Every word of love I used to say, now I paint it every day. When you leave, my colors fade to gray. A little longer stay, or all my colors fade away. Every word of love I used to say, now I paint it every day. I sold my strings, my song, and dreams, and I bought some things to match the colors of my love. Hello, hello, it's me again, Picasso. I will spray my words of love with your name on every wall. When you leave, my colors fade to gray. Oh, away, oh, away. Every word of love I used to say, now I paint it every day. When you leave, my colors fade to gray. A little longer stay, or all my colors fade away. Every word of love I used to say, now I paint it every day. Maya, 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 oh, Maya, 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 oh, Maya, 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 when you leave, my colors fade to gray. Oh, away, oh, away. Every word of love I used to say, now I paint it every day. When you leave, my colors fade to gray. A little longer stay, or all my colors fade away. Every word of love I used to say, now I paint it every day. கருப்பு பேரழகா கண்ணுக்குள்ள நிக்கிறிய ஜோல பிழிஞ்சு புட்டனாலா கருப்பு பேரழகா கண்ணுக்குள்ள நிக்கிறிய ஜோல பிழிஞ்சு புட்டனாலா கருப்பு போல ஒரு பேரழகு பூமியில் இல்லை நீ கண்ணனோட பிள்ளை கருப்பு கண்ணா பாட்டா நான் காத்திருக்கேன் சூடா மனசி விட்டு போட்டா இனி கருப்பு கண்ண பணம் கருப்பு பேரழகா கண்ணுக்குள்ள நிக்கிறிய ஜோல பிழிஞ்சு புட்டனாலா
ഈ മാളോ തമ്പിരാൻ നോക്കുന്നത് ഞങ്ങൾ